നമസ്കാരം, നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴ ഒരു രക്ഷയില്ലാതെ കേട്ട 3-4 ദിവസമായിട്ട് നല്ല തകർത്ത് തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പെട്ടെന്നാണ് ക്ലൈമറ്റിന് മാറ്റം വന്നത്. മൂടിക്കെട്ടിയ അന്തരീക്ഷം, ദേ മഴ ഇങ്ങനെ പെയ്യണ്. നമ്മളുടെ ആടുകളൊക്കെ ഇങ്ങനെ മന്നത പോലെ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആടുകൾക്ക് വേണ്ടി നമ്മളൊരു മുൻകരുതൽ എടുക്കണം കേട്ടോ. അപ്പോൾ അതെന്തായാലും വിട്ടുപോകരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് എൻ്റെ വീഡിയോ എന്തായാലും വരും. അപ്പോൾ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോണ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മഴ ഇങ്ങനെ അടുപ്പിച്ച് പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ആടുകൾക്ക് നമ്മൾ നല്ല രീതിയിലുള്ളൊരു കെയറിങ് ചെയ്യണം. അതിലൊരു വിട്ടുവീഴ്ചയും ഒരു അലംഭാവവും നമ്മൾ കാണിക്കാൻ പാടില്ല. അതിൽ മെയിനായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ കൂട്ടിലേക്ക് ചാറ്റലടിക്കാതിരിക്കാനുള്ള വഴി നോക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ വേനൽ കടുത്തോടുകൂടി ചിലപ്പോൾ ഉള്ള ഷീറ്റുകളൊക്കെ അഴിച്ച് കളഞ്ഞിട്ട് ആട്ടും കൂടി പരമാവധി ഏറ് കയറുന്ന രീതിയിൽ ആക്കിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ മഴ ഇങ്ങനെ പെട്ടെന്ന് വന്ന് ക്ലൈമറ്റ് മാറിയോടുകൂടി ആ ഷീറ്റുകളൊന്നും കെട്ടിയിടാൻ മറന്നു പോകരുത്. നമ്മൾ മാക്സിമം നമ്മളുടെ ആട്ടിൻകൂട് ചാറ്റലൊന്നും കയറാത്ത രീതിയിൽ മറക്കുക. പിന്നെ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മറക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് മൂടിക്കെട്ടിയ അവസ്ഥയിലേക്ക് കൂട് കൊണ്ടുപോകരുത്. മറ്റേ ചാക്കിട്ട് മൂടിയ പുട്ടാവരുത് കേട്ടോ. ഒരു ഗ്യാപ്പൊക്കെ വേണം, എയർ പാസ് ചെയ്യാനുള്ള വഴിയും വേണം. അതല്ലെങ്കിൽ രോഗങ്ങൾ കൂടാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ എയർ പാസേജ് വന്ന രീതിയിലും എന്നാൽ ചാറ്റലടിക്കാത്ത രീതിയിലും കൂട് മറക്കണം. അതോടൊപ്പം തന്നെ ക്ലീനിങ് ഭയങ്കര പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് കേട്ടോ. മഴക്കാലത്ത് ക്ലീനിങ് പക്കയായിട്ട് ചെയ്തില്ലെങ്കിൽ പണി എപ്പോൾ കിട്ടിയെന്ന് വെച്ചാൽ മതി. കാട്ടോ മൂത്രമോ ഒക്കെ നമ്മുടെ ഷെഡിലും അവിടെ ഇവിടെയൊക്കെ കെട്ടിക്കിടന്ന് അതിൽ പൂപ്പലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണിയാണ്. ചുമയും കഫക്കെട്ടും എല്ലാനും വന്ന് ന്യൂമോണിയൊക്കെ ആയി മാറാനായിട്ട് വലിയ താമസമൊന്നും വേണ്ട. വൃത്തിക്കുറവ് മഴ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ തോർന്നും പെയ്തും ഒക്കെ നിൽക്കുകയാണ്. അപ്പോൾ തീറ്റയിലൊരു ശ്രദ്ധയും കൂടി വേണം. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ഇതിൻ്റെ പ്രധാനപ്പെട്ട കഴിഞ്ഞ മഴക്കാലത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നും കൂടി ചെയ്യണതാണ് ഓർമ്മപ്പെടുത്താനായിട്ട്. തീറ്റയിൽ പൂപ്പലില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം കേട്ടോ നമ്മൾ കൈത്തീറ്റ കൊടുക്കാനായിട്ട്. അതല്ലെങ്കിൽ തീറ്റയിൽ പൂപ്പലുണ്ടെങ്കിൽ ചിലപ്പോൾ ആടിന് വലിയ രീതിയിലുള്ള പണി കിട്ടും. അല്ലെങ്കിൽ വയറിന് ഇൻഫെക്ഷൻ പോലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അകിട് വീക്കം വരാനുള്ള സാധ്യത കൂടുതലാണ് ഈ മഴക്കാലത്ത്. അത് വൃത്തിയില്ലായ്മ കൊണ്ട് വന്നതാണ്. പനി, ചുമ, കഫക്കെട്ട് എന്തായാലും വരാൻ സാധ്യതയുണ്ട്. അതും നോക്കണം. അപ്പോൾ ഇത്തരത്തിലൊക്കെ നമ്മൾ കറക്റ്റ് ക്ലീനിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധമൊക്കെ ഓക്കെ ആവും. അതോടൊപ്പം തന്നെ കുമ്മായൊക്കെ അടിയിലിട്ട് കൊടുക്കുകയും ഇടയ്ക്കൊരു പുകക്കലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതുങ്ങൾക്കൊരു സമാധാനവും ആശ്വാസവും ആയിരിക്കും കേട്ടോ. പിന്നെ നനഞ്ഞ പുല്ലും ഇലയും വെട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വയറിളകി പൊണ്ടാറടങ്ങി പോകും ആടിന്. അങ്ങനെ നനഞ്ഞ പുല്ലും സാധനമൊന്നും ഈ മഴക്കാലത്ത് വെട്ടിയിട്ട് കൊടുക്കരുത്. വയറിന് നല്ല പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കുളമ്പിൽ നമ്മൾ അഴിച്ചൊക്കെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുളമ്പിൽ ഈ ചെളിയിലും മണ്ണിലും മറ്റേ വെള്ളത്തിലൊക്കെ നടന്ന് അതേപടിയൊക്കെ തന്നെ ഈ മഴക്കാലത്ത് അഴിച്ചു വിട്ട രീതിയിൽ തന്നെ കൂട്ടിലേക്ക് കയറ്റിയിട്ടുണ്ടെങ്കിൽ കുളമ്പ് ചെയ്യലടക്കമുള്ള വിഷയങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മഴക്കാലം അല്ലെങ്കിൽ മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുളമ്പൊക്കെ ലെവലില്ലാതെയാണെങ്കിൽ അതൊക്കെ ലെവൽ ചെയ്ത് വൃത്തി മെനയാക്കി നിർത്താനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഫംഗസ് ബാധക്കുള്ള സാധ്യതയും ഈ ഒരു സമയത്തുണ്ട്. ആടുകളൊക്കെ ഇങ്ങനെ കൂനിക്കൂടി നിൽക്കാനുള്ള സാധ്യതയാണ്. അപ്പോൾ ഇൻഫെക്ഷൻ, ഫംഗസ് ബാധ, അതുപോലെ തന്നെ ഈ ചുമ, പനിയൊക്കെയാണ് മെയിനായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ രീതിയിൽ വലിയൊരു ശ്രദ്ധ ഈ മഴക്കാലത്ത് നമ്മൾ ആടുകൾക്ക് കൊടുത്തില്ലെങ്കിൽ പല ടൈപ്പിലുള്ള അസുഖങ്ങൾ ആടുകൾക്ക് വരും. ഒരാടിനെ വളർത്തുന്ന ആളായാലും 10 ആടിനെ വളർത്തുന്ന ആളായ 50 ആടിനെ വളർത്തുന്ന ആളായാലും ആ ഓരോ ആടിനുമുള്ള കെയറിങ് പ്രത്യേകം കൊടുക്കണം. ഷീറ്റൊക്കെ ഇട്ട് നല്ല രീതിയിൽ ചാറ്റലടിക്കാത്ത രീതിയിൽ എന്നാൽ ഏറ് കയറുന്ന രീതിയിൽ ആക്കി വിടുക. പരമാവധി മഴക്കാലത്ത് പുറത്തിറക്കി നനഞ്ഞ പുല്ല് തീറ്റിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പെട്ടെന്നുള്ള ഈ മഴക്കുള്ള മുൻകരുതൽ ആയിട്ട് എടുക്കേണ്ടത്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇതിനെപ്പറ്റി ചെയ്തതാണ്. അത് നമ്മളുടെ ചാനലിൽ കിടപ്പുണ്ട്. അതും വേണമെങ്കിൽ ഒന്ന് പോയി നോക്കാം. ചുമയും ഇതൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ നമ്മൾ ചികിത്സ വലിയ വൈകാതെ തന്നെ അതിന് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മളുടെ പുതിയ പുതിയ ആടുമായി ബന്ധപ്പെട്ടതും അതോടെ തന്നെ ഫാമിങ്ങുമായി ബന്ധപ്പെട്ടതുമായ
വീഡിയോകൾ ഇനിയും വരാനുണ്ട്. ഈ ആടിൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യണ പോലെ തന്നെ നമ്മളുടെ വരാനിരിക്കുന്ന കുറച്ച് നല്ല നല്ല ഫാം സംബന്ധമായ കൃഷി സംബന്ധമായ വീഡിയോകളുണ്ട്. പുറത്ത് പോയി ഷൂട്ട് ചെയ്ത് വെച്ചേക്കണ കുറച്ച് വീഡിയോസുകളുണ്ട്. ഇതൊക്കെ വരുമ്പോൾ നിങ്ങളുടെ സന്തോഷം നിറഞ്ഞ സപ്പോർട്ട് എനിക്ക് വേണം, നമ്മളുടെ ചാനലിൽ വേണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആട് വളർത്തണ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മളുടെ ആടുകളെ ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.